Hello friends, Sangreaties പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് ബോട്ടിൽ വെച്ച് നമുക്ക് ബേഡ്സിന് ഒരു വെള്ളം കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ മിക്കവർക്കും അറിയാമായിരിക്കും, ഇത് അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി ആദ്യം വേണ്ട ഒരു പാത്രമാണ്. അപ്പോൾ ഞാൻ ഒരു പൊട്ടി ചെടിച്ചട്ട പ്ലേറ്റ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട പശയാണ്. അപ്പോൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പശ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ഹോൾ ഇടാൻ വേണ്ടിയാണ് നമ്മളൊരു സോൾട്ടിങ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പാത്രത്തിൻ്റെ സെൻട്രലായിട്ട് ഒരു ഹോൾ നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി വലിയ കാശ് ചിലവൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാ സ്ക്രാപ്പാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഹോൾ ഇടാം. അപ്പോൾ നമ്മുടെ നെറ്റും ബോൾട്ടും സെറ്റ് ആകുമ്പോൾ അതിനോട് നമ്മൾ ആ ഹോൾ സെറ്റ് ചെയ്യാനായിട്ട് അപ്പോൾ ഹോൾ ഇട്ട് കഴിഞ്ഞു നമുക്ക് ഇനി അത് നെറ്റും ബോൾട്ടും ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. കാരണം ഇതിന് വെള്ളം ലീക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് നമ്മൾ ടൈറ്റിനാണത് ഹോൾ ഇട്ടെങ്കിലും നമ്മളതിനകത്ത് നമുക്ക് പശ വെച്ച് ഒട്ടിക്കണം. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്യുക. അപ്പോൾ ഗ്ലൂ ഗൺ വെച്ച് നമുക്കത് ആദ്യം നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ അതിന് വെള്ളം ലീക്കാവില്ല. ഇനി അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉൾവശം ഒട്ടിക്കണം നല്ലതുപോലെ. അപ്പോൾ ഉള്ളിൽ നമുക്ക് ആദ്യം ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടപ്പ് നമ്മളതിനകത്ത് ക്യാപ്പ് നമ്മളതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒട്ടിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ പുറമേ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കാരണം ഇങ്ങനെ നമ്മൾ 2-3 പ്രാവശ്യം ഒട്ടിക്കുന്നത് വെച്ചാൽ വെള്ളം ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ഒട്ടിക്കുന്നത്. നമുക്ക് നമ്മുടെ അടപ്പിട്ട് കൊടുത്ത് ഇതിൽ അടപ്പിൻ്റെ ഹോളും നല്ല ടൈറ്റായിട്ടാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പിരിച്ച് തരുന്നത്. അപ്പോൾ വെള്ളം ലീക്കാനില്ല. അപ്പോൾ നമുക്ക് ഈ അടപ്പിൻ്റെ സൈഡുകളിൽ നമുക്ക് ഇതുപോലെ പശ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും പശ യൂസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ നെട്ടും പൊട്ടിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. അതിനകത്ത് മൊത്തം 3 ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇട്ടു. ഇനി അതിന് ശേഷം നമ്മൾ ടൈറ്റ് ചെയ്ത് നല്ല പിരിച്ച് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് പശ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു. നമ്മളിനി കുപ്പി സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ കുപ്പിയിൽ ഞാൻ ക്യാപ്പിൻ്റെ തൊട്ട് മേളിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് പാത്രത്തിനേക്കാൾ ഇത്തിരി കൂടി താഴെയായിട്ട് ആ ഹോൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതുവഴിയാണ് വെള്ളം ഇറങ്ങി വരുന്നത്. അപ്പോൾ വെള്ളം ഇറങ്ങി 4 ലെവലെത്തുമ്പോൾ വെള്ളം നിൽക്കും. അങ്ങനെയാണ് നമ്മളത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്യാൻ നേരത്ത് അടപ്പ് തിരിച്ചടയ്ക്കാൻ നേരത്ത് നമ്മളിതുപോലെ അടച്ച് വയ്ക്കാൻ നേരത്ത് നല്ല ടൈറ്റിന് അടയ്ക്കരുത്. കാരണം നല്ല ടൈറ്റായിട്ടൊന്ന് നമ്മൾ കുപ്പി അടപ്പടയ്ക്കണമെങ്കിൽ വെള്ളം വരാൻ ഇത്തിരി പാടായിരിക്കും. ചെറിയതായിട്ടൊന്ന് ലൂസായി കൊടുക്കണം. അപ്പോഴാണ് വെള്ളം കൃത്യമായിട്ട് വരിക. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. അല്ല ഇപ്പോൾ വെള്ളം പോകണമുണ്ടോ? അപ്പോൾ വെള്ളം പാത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആ ബബിൾസ് പോകണനുസരിച്ച്. അപ്പോൾ നമ്മുടെ കുപ്പിയിൽ നിന്ന് വെള്ളം പാത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിറഞ്ഞ് ആ ഹോളിൻ്റെ ആ ലെവൽ എത്തുമ്പോഴത്തേക്കും ഇത് ഓട്ടോമാറ്റിക്കലി നിൽക്കും. അപ്പോൾ ഇതിന് രണ്ടാമത് നമ്മൾ ഇതിൽ നിന്ന് വെള്ളം എടുക്കുന്നതനുസരിച്ചായിരിക്കും കുപ്പിയിൽ നിന്ന് വെള്ളം താഴത്തേക്ക് വരുന്നത്. ഇതിപ്പോൾ കാണിച്ചു തരാം. എന്തെങ്കിലും അടപ്പ് വെച്ച് നമ്മൾ വെള്ളം എടുക്കാണ്ടോ അതേപോലെ വെള്ളം ആ പാത്രത്തിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. അപ്പോൾ താങ്ക് യു ഗൈസ്.